നമ്മൾ സലയുടെ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോകണം. ഒരു 2790 പോയിട്ടുണ്ട്. നമ്മളിവിടെ കോഫി ഷോപ്പിൽ നിന്നിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. നോക്കാം. ട്രിക്കുകൾ പലവിധമാണ്. എൻ്റെ അഭിപ്രായത്തിൽ കറക്കി നിങ്ങൾക്ക് ഇറക്കാൻ പറ്റില്ല കേട്ടോ, ചാൻസ് കിട്ടില്ല. അതെ, അപ്പോൾ നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യാൻ ഫസ്റ്റ് ഡ്രൈ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഇത് സാലൈൻ അടിച്ചു കഴിഞ്ഞാൽ ഓറ ഫസ്റ്റ് ഡ്രൈയിൽ സാലൈൻ അടിക്കുന്നുണ്ട്. എന്താ ഓറ ചിലരെ 5000 കോയിൻ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ബാക്ക് ഓപ്പണിങ് കഴിഞ്ഞിരിക്കുന്നു. ബൈ ഗുഡ് നൈറ്റ്. അതാ പോയി. വന്നു കിട്ടി. ബാക്ക് ഓപ്പണിങ് കഴിഞ്ഞു. ബൈ.